നട്ട്സ് ആൻഡ് ബോൾട്സ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹീറോ ഹോണ്ട CD ഡീലക്സ് ബൈക്കിൽ ഒരു റിമോട്ട് സിസ്റ്റം, അതായത് സെക്യൂരിറ്റി അലാം പ്ലസ് റിമോട്ട് സിസ്റ്റം, റിമോട്ടിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. ഈ ഐറ്റം നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ കൂടെ ഉള്ളത് 2 റിമോട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണം ഫ്ലിപ്പ് കീയോട് കൂടിയ റിമോട്ടും മറ്റേത് സാധാരണ ഒരു റിമോട്ടുമാണ്. പിന്നീട് ഇതിൻ്റെ കൂടെ ഒരു വയറിംഗ് കിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും ഒരു അലാമും ഒരു ഗ്രാഫും നമുക്ക് കൂടെ കിട്ടുന്നു. ഏകദേശം 800 രൂപയ്ക്ക് അടുത്താണ് ഇതിന് ആമസോണിൽ റേറ്റ്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 സൈഡ് കവറും വണ്ടിയുടെ സീറ്റും ആദ്യമായിട്ട് അയച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ വണ്ടിയുടെ സീറ്റിൻ്റെ അടിയിലാണ് ഇതിൻ്റെ അലാമും കൺട്രോൾ യൂണിറ്റും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സീറ്റ് അഴിച്ച് മാറ്റുന്നത്. വണ്ടിയുടെ ഇൻഡിക്കേറ്ററിലേക്ക് ലൈൻ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടിയുടെ ടെയിൽ പീസിൻ്റെ മുകളിലുള്ള ഈ ഭാഗം നമ്മൾ അഴിച്ചെടുക്കുന്നത്. ഇൻഡിക്കേറ്ററിലേക്ക് നമ്മൾ ലൈൻ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വണ്ടി അൺലോക്ക് ചെയ്യുമ്പോഴും ലോക്ക് ചെയ്യുമ്പോഴും 4 ഇൻഡിക്കേറ്ററും ബ്ലിങ്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്ററിലേക്ക് ലൈൻ വലിക്കുന്നത്. വണ്ടിയുടെ പെട്രോൾ ടാങ്ക് കൂടി നമുക്ക് റിമൂവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. പെട്രോൾ ടാങ്കിൽ നിന്ന് വണ്ടിയിലേക്കുള്ള കണക്ഷൻ എല്ലാം ഊരിയിട്ടതിന് ശേഷം ടാങ്ക് നമുക്ക് ഊരി മാറ്റാം. ഈ ഒരു കൺട്രോൾ യൂണിറ്റ് നമ്മൾ ഫുള്ള് ടേപ്പ് അടിച്ചിരിക്കുകയാണ്, വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. എയർ ഫിൽറ്റർ ബോക്സിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്പേസിലാണ് നമ്മൾ കൺട്രോൾ യൂണിറ്റും അതിൻ്റെ അലാമും ഫിറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കൺട്രോൾ യൂണിറ്റിൻ്റെയും അലാമിൻ്റെയും കൂടെ നമുക്കൊരു 2 സൈഡ് ടേപ്പ് കൂടി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടിയ കപ്ലർ യൂണിറ്റ് നമ്മൾ കൺട്രോൾ യൂണിറ്റിൻ്റെ കപ്ലറുമായി കണക്ട് ചെയ്യുന്നു. ഇതിൽ വരുന്നത് ഫുൾ കപ്ലർ ടു കപ്ലർ കണക്ഷനാണ്. നമ്മൾ വയർ കട്ട് ചെയ്തൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വാറണ്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. വയറിംഗ് കിറ്റിലെ 2 യെല്ലോ വയേഴ്സും ബാക്കിലെ ഇൻഡിക്കേറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നു. യെല്ലോ വയേഴ്സിന് നീളം കുറവായതിനാൽ നമ്മൾ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ യെല്ലോ വയേഴ്സ് ഇൻഡിക്കേറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുന്നു. മെയിൻ യൂണിറ്റിൻ്റെ കപ്ലറിലേക്ക് സൈറൻ്റെ കപ്ലർ നമ്മൾ കണക്ട് ചെയ്തിടുന്നുണ്ട്. വയറിംഗ് കിറ്റിൽ നിന്നുള്ള റെഡ് വയർ നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ ബാറ്ററിയുടെ നെഗറ്റീവിലേക്കും ഡയറക്റ്റ് കണക്ട് കൊടുക്കുന്നു. ഇതുപോലെ കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററിയിലേക്ക് കൊടുക്കുന്ന റെഡ് വയറിൽ ഒരു ഫ്യൂസ് കൂടി കണക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
വയറിംഗ് കിറ്റിൽ നിന്നുള്ള ഓറഞ്ച് വയർ ഫ്ലാഷർ യൂണിറ്റിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുക. ഫ്ലാഷർ യൂണിറ്റിൻ്റെ പോസിറ്റീവ് കണ്ടുപിടിക്കാൻ നമുക്കൊരു മൾട്ടിമീറ്റർ ഉപയോഗിക്കാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Deluxe വണ്ടിയുടെ ഫ്ലാഷർ യൂണിറ്റിൻ്റെ പോസിറ്റീവ് കളർ ബ്ലാക്ക് കളറാണ്. അതിലേക്ക് വയറിംഗ് കിറ്റിൻ്റെ ഓറഞ്ച് കളർ കണക്ട് ചെയ്യുക. ഗ്രേയും റോസും കളറുള്ള വയേഴ്സ് നമ്മൾ ഈ വണ്ടിയിൽ യൂസ് ചെയ്യുന്നില്ല. അത് തൽക്കാലം നമ്മൾ ടേപ്പ് ചെയ്ത് വെക്കുന്നു. വയറിംഗ് കിറ്റിലുള്ള ബ്ലൂ വയർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് സെൽഫ് സ്വിച്ചിലേക്ക് കൊടുക്കുന്നു. നമ്മൾ ഈ ചെയ്യുന്ന വണ്ടിയുടെ സെൽഫ് സ്വിച്ച് ഈ കാണുന്ന ബ്ലാക്ക് കപ്ലറാണ്. ഇതിൽ കാണുന്ന യെല്ലോ വയറാണ് ഇതിൻ്റെ പോസിറ്റീവ്. ഇതിലേക്കാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത നീല വയർ കണക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഇൻസ്റ്റാൾ ചെയ്ത മൊഡ്യൂളിനകത്ത് ആൻറ്റി തെഫ്റ്റ് ഫെസിലിറ്റി കൂടി ഉണ്ട്. ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മൾ അയച്ചു വെച്ച ടാങ്കും സൈഡ് കവറും ഒക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്കൊന്ന് വണ്ടി റിമോട്ട് വഴി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.